ഉള്ളടക്കത്തിലേക്ക്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയയ്ക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ യുവതി സമരപാതയിൽ. അടിവാരം സ്വദേശി ഹർഷിന സൂചനാ നിരാഹാര സമരം നടത്തിയത് 6 മാസമായിട്ടും അന്വേഷണം പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം അട്ടിമറിക്കുകയാണെന്ന് പരാതിക്കാരി. തിരുവനന്തപുരം നഗരത്തിൽ ആവശ്യത്തിന് പൊതുശുചിമുറികളില്ലെന്ന് പരാതി. ആയിരങ്ങൾ ദിനംപ്രതി എത്തുന്ന ചാലക്കമ്പോളത്തിലെ ശുചിമുറി അടച്ചുപൂട്ടിയിട്ട് വർഷങ്ങൾ പിന്നിട്ടു. കഷ്ടപ്പാട് കൂടുതലും സ്ത്രീ തൊഴിലാളികൾക്കും യാത്രികർക്കും. മെട്രോ നഗരത്തിലെ രാത്രിയാത്ര ബുദ്ധിമുട്ടിലാക്കി കത്താത്ത വഴിവിളക്കുകൾ. കൊച്ചിയിലെ ഇടറോഡുകളിൽ പലയിടത്തും സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ല. തെരുവുനായ്ക്കളെ ഭയന്നു ജനം. ദേശീയപാതയിൽ വൈറ്റില ഇടപ്പള്ളി ഭാഗത്തും വഴിവിളക്കുകൾ നോക്കുകുത്തികൾ എന്ന് പൊതുജനത്തിന് പരാതി. തൃശൂർ ജില്ലയിൽ കയർ വ്യവസായ മേഖല അടച്ചുപൂട്ടലിന്റെ വക്കിൽ. സഹകരണ സംഘങ്ങളിൽ കെട്ടിക്കിടക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ കയർ. 5 മാസമായി ശമ്പളം കിട്ടാതെ പാവം തൊഴിലാളികൾ പ്രതിസന്ധിയിൽ. കോഴിക്കോട് വഴി നടക്കുന്നത് പോലും നിഷേധിച്ച് ജല അതോറിറ്റിയുടെ പൈപ്പിടൽ. കോഴിക്കോട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന മാവൂർ ചെറുവാടി റോഡ് മണ്ണിട്ടടച്ചു. അപകടങ്ങൾ ഒഴിവാക്കാനെന്ന് ജല അതോറിറ്റിയുടെ വിശദീകരണം. പൊതുജനം കഴുതയല്ല സാർ.